നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് സ്വാഗതം. ലിവർപൂളിൻ്റെ ഈ സീസണിലെ സ്ഥിതി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പ്രീമിയർ ലീഗിൽ ഇപ്പോൾ പോയിന്റ് ടേബിളിൽ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാം. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അവർ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിലും എലിമിനേറ്റ് ആയിരിക്കുന്നു, റയൽ മാഡ്രിഡിനോട് തോറ്റുകൊണ്ട്. അപ്പോൾ ഈ സീസണിൽ ഇനിയൊരു ഒബ്ജക്റ്റീവായി വെക്കാൻ കഴിയുക, ടോപ്പ് ഫോറിലെത്തി അടുത്ത തവണത്തെ ചാമ്പ്യൻസ് ലീഗ് സ്ലോട്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഫിർമീനിയോ ക്ലബ് വിടുമെന്നുള്ള കാര്യം അറിയിച്ചു കഴിഞ്ഞു, അതുപോലെ പല താരങ്ങളുടെയും കോൺട്രാക്ട് എക്സ്പയർ ആകാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ ജാലകത്തിൽ വർക്ക് ചെയ്യണം എന്നുള്ള കാര്യം, അത് മാനേജ്മെൻറ്റ് വർക്ക് ചെയ്യണമെന്നുള്ള കാര്യം പറയുന്നത് ലിവർപൂളിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ടുള്ള വിർജിൽ വാൻ ഡൈക്ക് ആണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് പരിശോധിക്കുമ്പോൾ, പല കളിക്കാരും ക്ലബ്ബ് വിടാൻ പോകുന്നു, അതിനാൽ കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾ എവിടെയായിരുന്നു അവിടെ ആയിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഗുണനിലവാരമുള്ള ഇൻപുട്സ് ആവശ്യമാണ്. പ്രത്യേകിച്ച് കളിക്കാർ പോകുമ്പോൾ ശരിയായ കളിക്കാരെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ ക്ലബ്ബ് അവരുടെ ജോലി ചെയ്യണമെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഫിർമീനിയോ പോകുന്നതിന് അതിന് അദ്ദേഹത്തിന് പകരക്കാരൻ വേണം. അതിനോടൊപ്പം തന്നെ മിഡ്ഫീൽഡിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അവിടെ ഈ സീസണിൽ തന്നെ റിക്രൂട്ട്മെൻറ്റ് ആവശ്യമായിരുന്നു, അത് കാര്യമായി നടന്നില്ല. അത് അടുത്ത സീസണിലേക്ക് വരുമ്പോഴെങ്കിലും ചെയ്തില്ലെങ്കിൽ അടുത്ത സീസണിലും ലിവർപൂൾ ഇതേപോലുള്ളൊരു സ്ട്രഗിൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് വാൻ ഡൈക്കും പറഞ്ഞു വെക്കുന്നത്, ആ ഒരു കാര്യത്തിൽ മാനേജ്മെൻറ്റ് വർക്ക് ചെയ്യണമെന്നുള്ള കാര്യം. ഏതായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം.